സുപ്രിയേ മകളായ രാധാറാണി പ്രണവാമി ഹരിപ്രി ഹരി ഹരിയുടെ പ്രിയപ്പെട്ടവളെ ഞങ്ങളുടെ പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. പന്നേരം നമുക്ക് രാധാറാണിയെ സ്മരിച്ചുകൊണ്ട് ജയരാധാ മാധവ ചെല്ലാം. ഹരേ കൃഷ്ണ. ശ്രീമാതാജി കമലുണ്ടോ അവിടെ? അമലുണ്ടോ? ഓക്കെ, ജയരാധാ മാധവ ചെല്ലാൻ പറയൂ. ഹരേ കൃഷ്ണ. ജയരാധാ മാധവ. ഹരേ കൃഷ്ണ. യെസ്, ഹരേ കൃഷ്ണ. വരാം, വീഡിയോയിലും വരാം. ജയ രാധ മാധവ, ജയ കുഞ്ജ ബിഹാരി. ജയ രാധ മാധവ, ജയ കുഞ്ജ ബിഹാരി. ജയ ഗോപി ജന വല്ലഭ, ജയ ഗിരിവരാധാരി. ജയ ഗിരിവരാധാരി. ജയ ഗോപി ജന വല്ലഭ, ജയ ഗിരിവരാധാരി. ജയ ഗിരിവരാധാരി. യശോദനന്ദന വ്രജ ജനരഞ്ജന, യശോദനന്ദന വ്രജ ജനരഞ്ജന. യമുന തീര വനചാരി, യമുന തീര വനചാരി. ജയ രാധ മാധവ, ജയ കുഞ്ജ ബിഹാരി. ജയ രാധ മാധവ, ജയ കുഞ്ജ ബിഹാരി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ, ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ, ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. താങ്ക് യു, താങ്ക് യു. ഹരേ കൃഷ്ണ. ഈ ഒരു മെലഡി, ഈ രാധാറാണിയുടെ ഒരു കീർത്തനം നമ്മുടെ എല്ലാ ദുഃഖങ്ങളും മറക്കും. സത്യമാണ് പറയുന്നത്. അങ്ങനെ രാധാറാണിയെ സ്മരിക്കുന്നതോടെ രാധാറാണി എന്ന് പറഞ്ഞ സ്നേഹത്തിന്റെ പ്രതീകമാണ്. ദുഃഖങ്ങളേയില്ല ആ രാധാറാണിയുടെ അനുഗ്രഹത്തോടെ. നമുക്കിന്ന് ഇന്നത്തെ സെഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സെഷൻ എന്ന് പറയുമ്പോൾ രാധാറാണിയുടെ തന്നെ നമുക്ക് പിന്നെ അങ്ങോട്ട് സമയമുണ്ടെങ്കിൽ നമുക്ക് ഭഗവത്ഗീതയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം റെഗുലറായിട്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. റിപ്പീറ്റ് ചെയ്യാം. പ്രിയമാതാജി ഹരേ കൃഷ്ണ. റിപ്പീറ്റ് ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ. കഴിഞ്ഞ രണ്ട് വിശേഷപ്പെട്ട ദിവസങ്ങളായിരുന്നു ജന്മാഷ്ടമി അഥവാ അഷ്ടമി രോഹിണി, വിനായക ചതുർത്ഥി. ഇന്ന് നമുക്ക്
രാധാഷ്ടമിയാണ്. ജന്മാഷ്ടമിയെ കാൾ എന്ന് വേണമെങ്കിൽ പറയാം. രാധാറാണിക്ക് നമുക്ക് രാധാഷ്ടമിക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. ഭഗവാൻ ഈ ഭൂമിയിലേക്ക് പ്രത്യക്ഷീഭവിച്ചത്, നമുക്ക് വേണ്ടിയിട്ട് പ്രത്യക്ഷീഭവിച്ചത് രാധാറാണിയുടെ അനുവാദം ഉണ്ടായതുകൊണ്ടാണ്. രാധാറാണി സമ്മതിച്ചില്ലായിരുന്നുവെങ്കിൽ ഭഗവാൻ ഈ ഭൂമിയിലേക്ക് വരില്ലായിരുന്നു. രാധാറാണിയുടെ ആവശ്യപ്രകാരമാണ് ഈ ഭൂമിയിൽ നമുക്ക് വൃന്ദാവനം കിട്ടിയത്. അപ്പം രാധാറാണിയുടെ സ്നേഹമില്ലാതെ നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹവും ഒരു അനുകമ്പയും കിട്ടില്ല. അങ്ങനെ ഒരു നാൾ വിഷഭാനു അങ്ങനെ നടക്കുമ്പോൾ യമുനാ നദിയുടെ നദിയിലൂടെ ഒരു താമരയിൽ ഒരു കുഞ്ഞിങ്ങനെ ഒഴുകി വരുന്നു. വളരെ മനോഹരമായ സ്വർണത്തിന്റെ നിറമുള്ള കുഞ്ഞിനെ ഇങ്ങനെ എടുത്തു. മകളില്ലാത്ത വിഷഭാനു ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി. പത്നി കീർത്തിദാദേവിക്ക് വളരെ സന്തോഷം. ഭഗവാൻ തന്ന കുഞ്ഞാണ്, ഇത്രയും സൗന്ദര്യം അല്ലെങ്കിൽ ഉണ്ടാകില്ല, ഒരു മനുഷ്യക്കുഞ്ഞിന് ഇതേപോലെ സൗന്ദര്യം ഉണ്ടാകില്ല. അതിനെ താലോലിച്ച് വളർത്താൻ തീരുമാനിച്ചു. പക്ഷെ ഒരു സങ്കടം ബാക്കിയായി, കണ്ണു തുറക്കുന്നില്ല. അതുകൊണ്ട് ആരോടും ഒന്നും മിണ്ടിയില്ല. ആ ഒരു വിഷമം ഉള്ളിൽ ഇട്ടുകൊണ്ട് അങ്ങനെയേ ദിവസങ്ങൾ കഴിഞ്ഞു. നാടകത്തിന്റെ ഒന്നാം രംഗം ഇവിടെ പൂർത്തിയാകുന്നു. നമ്മള് നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് പോവുകയാണ്. അവിടെ ഭഗവാൻ കൃഷ്ണൻ അവതരിച്ചു കഴിഞ്ഞു. അപ്പൊ ഏകദേശം ഒരു വയസ്സോളം ഡിഫറൻസ് ഉണ്ട്. രാധാറാണിക്ക് ശേഷം, നോക്കണം, ജന്മാഷ്ടമി കഴിഞ്ഞിട്ടാണ് രാധാഷ്ടമി വന്നത്. ഈ രാധാഷ്ടമിക്ക് ശേഷം അടുത്ത ജന്മാഷ്ടമി നാളിലാണ് ഭഗവാന്റെ ആവിർഭാവം വരുന്നത്. അപ്പൊ മനസ്സിലായില്ലേ രാധാറാണി മൂത്തതാന്നുള്ളത്? ആദ്യമേ രാധാറാണിയാണ് പറഞ്ഞു വിടുന്നത്. നന്ദഗോപരുടെ ഗൃഹത്തിൽ കൃഷ്ണനെ എടുത്തുകൊണ്ട് നന്ദമഹാരാജാവ് ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗർഗമുനി അവിടെ വരുന്നത്. ഗർഗമഹർഷി കുശലാന്വേഷണങ്ങളൊക്കെ ചെയ്തു. നന്ദഗോപരടുത്ത് പറഞ്ഞു, അറിഞ്ഞോ വിശേഷങ്ങളൊക്കെ അറിഞ്ഞോ? ഇല്ല. അങ്ങയുടെ സുഹൃത്ത് വിഷഭാനുവിന് ഒരു മകൾ ജനിച്ചിരിക്കുകയാണ് അവിടെ, പോകുന്നില്ലേ കാണാൻ? അതെപ്പോഴാണ്? ആ, അതവര് രഹസ്യമാക്കി വച്ചിരിക്കുകയായിരിക്കും. അല്ല, അങ്ങനെ പറയേണ്ടതാണല്ലോ. പറയാം, അതിന് സമയാവും. അതുകൊണ്ട് പറയുന്നതിന് മുമ്പ് അങ്ങോട്ട് പോകുന്നതല്ലേ നല്ലത്, കാത്തിരിക്കണോ എന്ന് ചോദിക്കുന്നു. തീർച്ചയായിട്ടും പോകുമ്പം ഒറ്റയ്ക്ക് പോകണ്ട കേട്ടോ. അല്ല, യശോദാമിയായിട്ട് മാത്രമാണ് പോകുന്നത്, പോരാ, ഈ കുട്ടി കൃഷ്ണനെയും കൂടെ എടുത്തുകൊണ്ട് പോകണം. ഇവിടെ രാധാറാണിക്ക് രാധ എന്ന് പേരിട്ടതും ഇവിടെ കൃഷ്ണ എന്ന് പേരിട്ടതും ഗർഗമുനിയാണ്. ശ്രീമത് മഹാഭാഗവതത്തിൽ രാധാറാണിക്ക് രാധാറാണിയുടെ പേരേ പരാമർശിച്ചിട്ടില്ല. രാധാറാണി എന്ന് പ്രത്യക്ഷത്തിൽ പരാമർശിച്ചിട്ടില്ല. കാര്യം, രാധ എന്ന് വിളിക്കാൻ ഈ ഭൂമിയിൽ ആരും യോഗ്യതയില്ല, ആർക്കും യോഗ്യതയില്ല. നമ്മളൊക്കെ ഒരാളെ, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ആരെങ്കിലും നമ്മളെ ആദരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തിൽ കവിഞ്ഞ ആരെങ്കിലും ഒക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ പേരിട്ട് വിളിക്കാറുണ്ടോ? നമ്മുടെ സംസ്കാരം അനുസരിച്ച് ഉണ്ടോ? ഇല്ല. നമ്മള് ഒന്ന് പരിങ്ങും, എന്നിട്ട് ദേ അദ്ദേഹം, അയാള്, താങ്കള് എന്നൊക്കെ പറയും. പേര് പറയാറില്ല. കാര്യം, പേര് പറയാൻ അത് നമ്മുടെ സംസ്കാരമാണ്. നോക്കണം, നമ്മൾ ആ ഭാഗവത സനാതന ധർമ്മത്തിന്റെ ശ്രേഷ്ഠത ഒന്ന് നോക്കണം. ഭാരതത്തിലെ ഭാഷയിൽ മാത്രമേയുള്ളൂ ബഹുവചനം, ബഹുമാനം വരുന്ന വാക്കുകളുള്ളത്. ഇംഗ്ലീഷ് ഭാഷയിലോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാത്തിനും യു ആണ്, കൈയുണ്ടി സംസാരമാണ്. യു എന്നുള്ളത് കൈയുണ്ടിയാണ്, യു, ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്, നീ, നിങ്ങൾ, താങ്കൾ, ശരിയല്ലേ? നീ എന്ന് പറയുമ്പം അത് തരാതരത്തിനോട് പറയാം. പിന്നെ നമുക്ക് നികൃഷ്ടമായിട്ട് സംസാരിക്കാം, എന്നാൽ നീ ആരും അല്ല എന്ന് സംസാരിക്കാം. നിങ്ങൾ എന്ന് പറയുമ്പം ഇത്തിരിയും കൂടെ ഒരു ബഹുമാനം, ഒരു മാന്യത ആ ഭാഷയിലുണ്ട്. താങ്കൾ എന്ന് പറയുമ്പം
അത് പരിപൂർണമായ ബഹുമാനത്തോടെയാണ് സംസാരിക്കുന്നത്. അപ്പം അവിടെ അതുകൊണ്ട് തന്നെ രാധാറാണിയെ വ്യാസമഹർഷി മനഃപൂർവ്വം ആരാധിക എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആരാധിക്കപ്പെടേണ്ടവൾ, ഏവരാലും ആരാധിക്കപ്പെടേണ്ടവൾ. ഗർഗമുനി മാത്രമാണ്, ഗർഗഭാഗവത്തിൽ മാത്രമാണ് രാധാറാണിക്ക് രാധ എന്ന് പ്രത്യക്ഷമായിട്ട് പേര് പറഞ്ഞിരിക്കുന്നത്. അത് ഗർഗമുനി പേരിട്ടത് കൊണ്ടാണ്. രാധാറാണിയെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചും കൂടുതൽ, ഭഗവാന്റെ ലീലകൾ കൂടുതലും പ്രതിപാദിച്ചിരിക്കുന്നതും ഗർഗഭാഗവതത്തിലാണ്. ആ രാധാറാണി കാണാൻ വേണ്ടിയിട്ട് പോകുമ്പം ഗർഗമുനി പറഞ്ഞു, ഈ ചെറിയ കൃഷ്ണനെ കൂടെ കൂടെ കൂട്ടിക്കൊള്ളാം. അങ്ങനെ അവർ മൂന്നുപേരും വൃഷഭാനുവിന്റെയും കീർത്തിദാദേവിയുടെയും വീട്ടിലെത്തി. നമ്മൾ ദാമോദരാഷ്ടകത്തിൽ അല്ലെങ്കിൽ ദാമോദര മാസത്തിൽ നമ്മൾ പഠിച്ചു, ദാമോദര മാസത്തിന് കാർത്തിക മാസം എന്ന് പേര് വന്ന് എങ്ങനെയാണെന്ന്. കീർത്തിദാദേവിയുടെ മകൾ എന്ന് അർത്ഥമാക്കിക്കൊണ്ട് കാർത്തിക മാസം കാർത്തിക എന്ന് പേരിട്ടു ആ മാസം. ആ അവിടെ ചെന്നു, സാധാരണ പതിവ് പോലെ, സാധാരണ പോലെ വിഷഭാനുവിന്റെ മടിയിൽ നിന്ന്, തോളിൽ നിന്ന് ഭഗവാൻ ഇങ്ങനെ ഊർന്നിറങ്ങി ഇഴഞ്ഞിഴഞ്ഞ് നടന്ന് മുന്നോട്ട് പോയി. ആരും ശ്രദ്ധിക്കുന്നില്ല. അതൊക്കെ ഇഴഞ്ഞ് മുട്ടുകാലിൽ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് രാധാറാണി കിടക്കുന്നിടത്ത് ചെന്നു ഊഞ്ഞാലിൽ ഇങ്ങനെ രാധാറാണി മയങ്ങുകയാണ്, ഉറങ്ങുകയാണ്. പതുക്കേ ആ തൊട്ടിലിൽ പിടിച്ച് എഴുന്നേറ്റ് ആ കയ്യിൽ കാലിലൊന്ന് തൂണ്ടി രാധാറാണി പെട്ടെന്ന് കണ്ണു തുറന്നു. കൃഷ്ണ, അങ്ങയുടെ ഈ ദർശനത്തിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയായി. അങ്ങേ അല്ലാതെ എനിക്ക് മറ്റാരെയും കാണാൻ താല്പര്യമില്ല ആദ്യമായി. അതുകൊണ്ട് ഞാൻ കണ്ണു തുറന്നു കഴിഞ്ഞാൽ ആദ്യം എനിക്ക് കാണേണ്ടത് അങ്ങേ ആയിരുന്നു. കൃഷ്ണൻ അന്ന് ചിരിച്ചു. അവർ തമ്മിലൊന്ന് സംസാരിച്ചു. ഒന്നും അറിയാത്ത മട്ടിൽ കൃഷ്ണൻ അങ്ങനെ തിരിച്ചു വരുമ്പോൾ അവിടെ ഒരു ചെറിയൊരു കരച്ചിലുണ്ടായി. രാധാറാണി കൃഷ്ണൻ തിരിഞ്ഞു പോകുന്നത് കണ്ടിട്ട് ആ കരച്ചിൽ മറ്റുള്ളവർ കേട്ടു. എന്തിനാണ് രാധ കരയുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വിഷഭാനുവും നന്ദരാജും എല്ലാവരും അവിടെ എത്തി. നോക്കുമ്പോൾ രാധാറാണി രണ്ട് കണ്ണും വിടർത്തി കരയുകയാണ്, ചിരിക്കുകയാണ്. വിഷഭാനുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ കുടുകുടേ വന്നു. ഇത്രയും നാള് എന്റെ കുഞ്ഞിന് കണ്ണു കാണാൻ പാടില്ലല്ലോ എന്ന വിഷമത്തിലിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ ജന്മരഹസ്യം ഞാൻ ആരെയും അറിയിക്കാതെ രഹസ്യമാക്കി വച്ചത്. എങ്ങനെ പറയും, എന്റെ കുഞ്ഞിന് കണ്ണു കാണാൻ പറ്റത്തില്ലെന്ന് മറ്റുള്ളവരോട് എങ്ങനെ പറയും ആ ഒരു വിഷമം. ഇന്ന് ഞാൻ ദാ വളരെ സന്തുഷ്ടനായി. വിഷഭാനു നന്ദമഹാരാജനെ കെട്ടിപ്പിടിച്ചു. നന്ദമഹാരാജ, എന്റെ സുഹൃത്തെ, അങ്ങ് വന്ന നിമിഷമാണ്, അങ്ങ് എന്റെ ഗൃഹത്തിൽ പ്രവേശിച്ചത് കൊണ്ടാണ്, ആ അനുഗ്രഹം കൊണ്ടാണ് എന്റെ കുട്ടിക്ക് രാധയ്ക്ക് കണ്ണു കാണാൻ ഇടയായതല്ലേ, കണ്ണു തുറന്നത്. ഇന്നേവരെ ആ കുട്ടി കണ്ണു തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങേയും അറിയിക്കാതിരുന്നത്. നന്ദമഹാരാജ പറഞ്ഞു, എല്ലാം ഒരു നിയോഗമാണ്. എന്റെ അടുത്ത് ഗർഗമുനിയാണ് ഈ വിശേഷം പറഞ്ഞത്. അന്നേരം തന്നെ ഞാൻ കാണാൻ വന്നു. ഇതെല്ലാം ഭഗവത് നിശ്ചയമാണ് എന്ന് പറഞ്ഞ് അന്യോന്യം സന്തോഷം പങ്കിട്ട് അവർ അവിടുന്ന് വിടവാണ്. ഇതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. രാധാറാണി ഭഗവാനെ കാണാൻ വേണ്ടിയിട്ടാണ് കണ്ണു തുറന്നത്. ഈ പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ ഗുരുവും രാധാറാണിയാണെന്ന് നമുക്ക് പറയാം. അയ്യം സ്നേഹം എന്താണെന്ന്, ഭഗവാനെ എങ്ങനെ സ്നേഹിക്കണമെന്ന്, നിഷ്പക്ഷമായ നിഷ്കാമമായ അലൗകികമായ പ്രേമം, സ്നേഹം എന്താണെന്നുള്ളത് രാധാറാണി നമുക്ക് പറഞ്ഞു തന്നു.
ആ രാധാറാണിയാണ് ഇതും കൂടി നമുക്ക് പറഞ്ഞു തന്നത്. കണ്ണു തുറന്നു കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, കണ്ണു തുറന്നു കഴിഞ്ഞാൽ ആദ്യം കാണേണ്ടത് മറ്റുള്ളവരെ ആരെയുമല്ല, മറ്റൊരു ജീവിയെയുമല്ല, ഭഗവാനെയാണ്. നമ്മൾ ജീവിക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ്. അതാണ് നമുക്ക് ഈ ലോകത്തിനു മുന്നിൽ രാധാറാണി പറഞ്ഞു തന്നത്. ആ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയെല്ലാം മായക്കാഴ്ചകളാണ്. ഭഗവാൻ ഒഴിച്ച് ബാക്കിയെല്ലാം മായക്കാഴ്ചകളാണ്. ഭഗവാനോട് ബന്ധപ്പെട്ടത് മാത്രമേ റിയാലിറ്റിയുള്ളൂ, വാസ്തവികതയുള്ളൂ. ഭഗവാൻ ഇല്ലാത്തതെല്ലാം, അതായത് സൂര്യപ്രകാശം ഇല്ലെങ്കിൽ ഇരുട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ, ഭഗവാൻ ഇല്ലെങ്കിൽ പിന്നെ അവിടെ മായയാണ്, പിന്നെ എല്ലാം മായക്കാഴ്ചകളാണ്. ആ മായക്കാഴ്ചകളിൽ നിന്ന് രക്ഷപ്പെടാൻ രാധാറാണി ഭഗവാനെ കാണാൻ വേണ്ടി കാത്തിരുന്നു. അതുപോലെ നമ്മൾ രാവിലെ ഉണരുമ്പോൾ ഭഗവാനെയും രാധാറാണിയെയും ഒരുമിച്ച് കാണാൻ വരണം. അങ്ങനെ രാധാറാണിയുടെ അനുകമ്പ ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ സ്നേഹവും നമുക്ക് കാണത്തുള്ളൂ. വളരെ മനോഹരമായ ഒരു ഉദാഹരണം. സ്മിതമാതാജി, രണ്ടാമത് ഭഗവാൻ വൃന്ദാവനത്തിലേക്ക് പറഞ്ഞു വിടുന്ന ഉദ്ധവരെയല്ലേ, ഉദ്ധവരെയല്ലേ പറഞ്ഞു വിടുന്നത്? ഹരേ കൃഷ്ണ. സ്മിതമാതാജി, ഹരേ കൃഷ്ണ. സ്മിതമാതാജി ശരിയല്ലേ, ഉദ്ധവരെയല്ലേ പറഞ്ഞു വിടുന്നത്? ഹരേ കൃഷ്ണ. ഉദ്ധവരെയാണ് പറഞ്ഞു, ഉദ്ധവരെ പറഞ്ഞു വിടുന്നു. ഗോപികമാരെ ഒറ്റിട്ട് പോവുകയാണ്, പോയി. അവകഥാമൃതം തപ്ത ജീവനം അവിഭിരീതം ദേവമാശ്രയേ. ഗോപികാഗീതം. വളരെ വിഷമത്തോടെ ഭഗവാനെ വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, ഉദ്ധവരെ തിരിച്ചു പറഞ്ഞു വിടുകയാണ്. അവിടെ പോയി വിശേഷങ്ങളൊക്കെ അറിയാം. ഉദ്ധവരൊന്ന് സന്തോഷിച്ചു, ഇത്തിരി ഗർവവും ഉണ്ടായി. ഭഗവാൻ എന്നെ തെരഞ്ഞെടുത്തു, കാര്യം എനിക്ക് ജ്ഞാനം ഉണ്ടായത് കൊണ്ടാണ്. കൃഷ്ണന്റെ അതേ വേഷത്തോടുകൂടി ഉദ്ധവര് വൃന്ദാവനത്തിലേക്ക് ഗോപികമാരെ കാണാൻ, രാധാറാണിയെ കാണാൻ യാത്രയാവുകയാണ്. ദൂരെ നിന്ന് ഒരു തേര് വരുന്നു. ഗോപികമാര് നോക്കുമ്പം കൃഷ്ണൻ വരുന്നതായിട്ട് തോന്നി. ഗോപികമാരെല്ലാവരെയും വിളിച്ചു കൂട്ടി, ദാ കൃഷ്ണൻ തിരിച്ചെത്തുന്നു, നമ്മുടെ കൃഷ്ണൻ എത്തുന്നു, നമ്മുടെ കൃഷ്ണൻ എത്തുന്നു എന്ന് പറഞ്ഞു. രാധാറാണി അങ്ങോട്ട് വന്നില്ല, വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ്. ഗോപികമാര് മട്ടുപ്പാവുകളിൽ നിന്നും നഗരത്തിൽ നിന്ന് തെരുവീഥികളിൽ നിന്നും ഇങ്ങനെ കൃഷ്ണനെ വരവേൽക്കാനായി തയ്യാറായിട്ട് നിൽക്കുമ്പം ആ രഥം അടുത്തു വന്നു. ആള് താഴെ ഇറങ്ങി നോക്കിയപ്പോൾ കൃഷ്ണനല്ല, എല്ലാവരുടെയും മുഖം മങ്ങി. വീണ്ടും എല്ലാവർക്കും ദുഃഖമായി, കരഞ്ഞു, ഞങ്ങളെ പറ്റിച്ചു വീണ്ടും കൃഷ്ണൻ. ഉദ്ധവർ വന്ന് വളരെ ഫിലോസഫി ആയിട്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അവർക്ക് അതൊന്നും കേൾക്കണ്ട, അവര് കരഞ്ഞു, ഞങ്ങൾക്കതൊന്നും വാർത്തകളൊന്നും കേൾക്കണ്ട, ഞങ്ങൾ കൃഷ്ണനെ മാത്രം കണ്ടാൽ മതി, കൃഷ്ണനാണെന്ന് പറഞ്ഞ് ഞങ്ങൾ എനിക്ക് നിൽക്കുകയായിരുന്നു. അവരുടെ പ്രേമത്തിന് മുന്നിൽ, അവരുടെ സ്നേഹത്തിന് മുന്നിൽ കൃഷ്ണൻ ഉദ്ധവര് സറണ്ടർ ചെയ്തു. ഉദ്ധവർക്ക് അന്നേരമാണ് മനസ്സിലായത് മറ്ററിവുകളൊന്നും ഇവരുടെ സ്നേഹത്തിന്റെ മുന്നിൽ ഒന്നുമല്ല, ക്ലാസ്സിൽ വെക്കാൻ പോലും ആ അറിവിന് യോഗ്യതയില്ല എന്ന് മനസ്സിലായി. ഗോപികമാരെ ഒരുവിധം സമാധാനിപ്പിച്ച് രാധാറാണി എവിടെയും തിരക്കിയപ്പോൾ രാധാറാണി അവിടെ ഒരു ഭാഗത്ത് അങ്ങനെ ഊനിക്കൂടിയിരിക്കുന്നത് കണ്ടു. മുടികളെല്ലാം പാറി ചെമ്പിച്ച് കൃഷകാത്രയായി ഒരു മെലിഞ്ഞിരിക്കുക, കണ്ണുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ പോയതിൽ പിന്നെ രാധാറാണിക്ക് ഊണില്ല, ഉറക്കമില്ല. ഉദ്ധവരും കരഞ്ഞുപോയി രാധാറാണിയെ കണ്ടിട്ട്. ഒരു തരത്തിൽ സമാധാനിപ്പിച്ച് ഉദ്ധവർ തിരിച്ച് കൃഷ്ണന്റെ അടുത്ത് നിൽക്കുമ്പോൾ കൃഷ്ണൻ മനഃപൂർവ്വമാണ് ഉദ്ധവരെ പറഞ്ഞു വിടുന്നത്. കാര്യം ഉദ്ധവരുടെ ആ അറിവിനെ ഉദ്ധവർ ഒരു ഗർവ് കാണിച്ചിരുന്നു. ഈ അറിവെന്നും ഒരു കാര്യവുമില്ല ഉദ്ധവ എന്ന് ഭഗവാൻ പറയാതെ തന്നെ അറിയിക്കണം എന്ന് ഭഗവാനും തീരുമാനിച്ചു. തിരിച്ചു വന്നിട്ട്
ഉദ്ധവർ കരഞ്ഞുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം വീണു. ഞാൻ വിചാരിച്ചിരുന്നത് അറിവാണ്, ഭഗവാനെ പറ്റിയുള്ള അറിവാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് ചിന്തിച്ചു. അല്ല, കൃഷ്ണ അല്ല, ഗോപികമാരുടെ സ്നേഹമാണ്. ആ സ്നേഹത്തെ അളക്കാൻ വേറൊന്നിനും ലോകത്ത് പറ്റില്ല എന്ന് പറഞ്ഞു. കൃഷ്ണൻ ഒന്ന് ചിരിച്ചു. പോകാൻ സമയമായിട്ടില്ല, പോകണം. രാധാറാണിക്ക് മനസ്സിലായിക്കൊള്ളും, രാധാറാണിയും ഭഗവാനും രണ്ടല്ല, ഒന്നാണ്. അങ്ങനെ ആ രാധാറാണിയുടെ സ്നേഹത്തിന്റെ മുന്നിൽ നമ്മളെല്ലാവരും പ്രണമിക്കണം. രാധാറാണിയുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം പ്രയത്നിക്കണം. അതുകൊണ്ടാണ് നമുക്ക് കലിയുഗത്തിൽ ജപിക്കാനുള്ള മന്ത്രം വളരെ സുന്ദരമായിട്ട് തോന്നുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, രാധേ ഹരേ കൃഷ്ണ രാധേ കൃഷ്ണ, ഹരേ രാധാറാണി. കൃഷ്ണ രമിപ്പിക്കുന്നവനെ എല്ലാം വിളിച്ച് നമ്മൾ നാമം ജപിക്കുമ്പം ആ നാമത്തിനൊരർത്ഥമുണ്ട്. രാധാറാണിയെ നമ്മൾ ആദ്യം സന്തോഷിപ്പിക്കുന്നു, രാധാറാണിയെ സ്തുതിക്കുന്നു, രാധാറാണിയെ സ്മരിക്കുന്നു. രാധാറാണിയിലൂടെ ഭഗവാന്റെ സ്നേഹം നമുക്ക് കിട്ടും. കാര്യം സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെക്കുക ഇല്ല. എല്ലാ സ്നേഹങ്ങളും ഭഗവാൻ രാധാറാണിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ആ സ്നേഹത്തിൽ നിന്ന് വേണം നമുക്ക് വീതിച്ച് ഇങ്ങോട്ട് തരാൻ. തിരിച്ചു തരണ്ടേ? രാധാറാണിയോട് ചോദിച്ചെങ്കിലല്ലേ പറ്റത്തുള്ളൂ. കാര്യം ഈ സ്നേഹം മുഴുവൻ രാധാറാണിക്കല്ലേ ഉള്ളത്. അത് രാധാറാണി എനിക്ക് കൊടുത്തു വെച്ചിരിക്കുകയല്ലേ. പിന്നെ ഭഗവാന് കൊടുക്കാൻ അല്ലാതെ വേറെ ഒരു സ്നേഹവുമില്ല. അപ്പം രാധാറാണിയുടെ അനുവാദത്തോടു കൂടി രാധാറാണിയുടെ സ്നേഹം ഇത്തിരി നമുക്ക് തരണം. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ രാധാറാണിയുടെ സ്നേഹം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് പാദങ്ങളിൽ നമ്മൾ സ്മരിക്കണം, ഭഗവാനെ സേവനം ചെയ്യണം. അപ്പം വീണ്ടും ഒരു കാര്യമുണ്ട്, രാധാറാണി എങ്ങനെയാണ് കൃഷ്ണന്റെ സ്നേഹം പിടിച്ചു പറ്റിയത്? എന്നും രാവിലെ ഭഗവാൻ രാധാറാണിയുടെ കൊട്ടാരത്തിന്റെ മുന്നിലൂടെ അങ്ങനെ പശുക്കളെ മേയ്ക്കുവാനായിട്ട് ഗോപന്മാരും ഒത്തിങ്ങനെ പോകും. രാധാറാണി ഇത് കാണാൻ വേണ്ടിയിട്ട്, കൃഷ്ണനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ജനലിങ്ങനെ തുറന്ന് ജനൽപ്പാളിയിൽ ഇടയ്ക്കൂടെ ഇങ്ങനെ നോക്കും. പണ്ട് സ്ത്രീകള് പുറത്തോട്ട് വരില്ലായിരുന്നു. ഇന്ന് മാത്രമല്ല, അവിടെ അതിനും ഉപരിയായി അലംഘനീയമായ ഒരു പുരുഷമാർ, അവിടുത്തെ പുരുഷമാർ അലംഘനീയമായ ഒരു ഓർഡറും കൊടുത്തിരുന്നു. കൃഷ്ണൻ വരുമ്പോൾ ഒരു സ്ത്രീകളും പുറത്തോട്ട് നോക്കാൻ പാടില്ല, കൃഷ്ണൻ കള്ളനാണ്. കാര്യം അവിടുത്തെ പുരുഷന്മാർക്ക് ഭഗവാനെ കാണുന്നത് അസൂയയായിരുന്നു. എന്താ അസൂയ? ഇത്രയേറെ സൗന്ദര്യമുള്ള വേറൊരു പുരുഷൻ ആ പ്രദേശത്തില്ല, വൃന്ദാവനത്തിലില്ല. ഏതൊരു സ്ത്രീയും അറിയാതെ ഒന്ന് നോക്കിപ്പോവും. അത് ഭർത്താക്കന്മാർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം ജനലടച്ചിരിക്കുവിൻ എന്ന് പറയും. പക്ഷേ സ്ത്രീകളായത് കേൾക്കത്തില്ല. ഭർത്താക്കന്മാര് കാണാതെ ജനല് തുറന്ന് ഇങ്ങനെ ഒളിച്ചു നോക്കും. അത്ര സൗന്ദര്യമാണ്. ആ സൗന്ദര്യത്തിന് പര്യായമായി ഒന്നും പറയാൻ പറ്റത്തില്ല. ആ സൗന്ദര്യം ഇങ്ങനെ ഒഴുകി നടക്കും, കൂടെ ഓടക്കുഴൽ നാദവുമുണ്ട്, പശുവിന്റെ കുളമ്പടികളും. രാധാറാണി അങ്ങനെ ജനല് തുറന്ന് ഇങ്ങനേ നോക്കും. നോക്കുമ്പം ഈ കൃഷ്ണൻ ഒരു ട്രിക്കിയാണ്. കൃഷ്ണൻ എന്ത് ചെയ്യും? അതുവരെ നേരെ വന്ന കൃഷ്ണൻ രാധാറാണിയുടെ വീടിന്റെ മുന്നിലെത്തുമ്പോൾ തല ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിപ്പോവും. രാധാറാണി കരയും. എങ്കിലും കൃഷ്ണൻ എന്നെ ഒന്നും നോക്കിയില്ലല്ലോ. ആ കരച്ചിൽ കണ്ടിട്ടായിരിക്കും ഗോപികമാര് രാധാറാണിയുടെ അടുത്തേക്ക് എത്തുന്നത്. രാധാറാണിയോട് ചോദിക്കും, ഭവതി അത്രയ്ക്ക് ഇഷ്ടമാണോ കൃഷ്ണന്? രാധാറാണി കുനിഞ്ഞു നിൽക്കും, വീണ്ടും ഏങ്ങിയേങ്ങി കരയും. അപ്പം ഗോപികമാര് സമാധാനിപ്പിക്കും, തീർച്ചയായിട്ടും ഒരു ദിവസം കൃഷ്ണൻ ഭവതിയുടെ അടുത്തെത്തും. പക്ഷേ അതിനൊരു എളുപ്പ വഴിയുണ്ട്, ആ എളുപ്പ വഴി ഞങ്ങൾ പറഞ്ഞു തരാം. രാധാറാണി കണ്ണ് വിടർത്തി ചോദിക്കും, എന്താണ് ആ എളുപ്പ വഴി? ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എൻ്റെ ജീവൻ വേണമെങ്കിലും ഞാൻ കൊടുക്കാമെന്ന് പറയും. അതൊന്നും വേണ്ട രാധാറാണി, ഒന്നും വേണ്ട, ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഒരു തുളസിച്ചെടി. ആ തുളസിയെ നട്ടു വളർത്തൂ, ആ തുളസിക്ക് വെള്ളമൊഴിക്കൂ, തുളസി പരിക്രമം ചെയ്യൂ. ഇതിലേറെ സന്തോഷം കൃഷ്ണന് വേറൊന്നില്ല രാധേ എന്ന് പറയും. ആ നിമിഷം
തുളസി എടുത്തുകൊണ്ട് വന്ന് തുളസിച്ചെടി അവിടെ നട്ടുപിടിപ്പിച്ച് ദിവസവും വെള്ളമൊഴിച്ച് അതിനെ പരിക്രമം ചെയ്ത് വൃന്ദായ തുളസി ദേവിയായി പ്രിയായ കേശവസ്ഥിജ കൃഷ്ണഭക്തി പ്രിയ ദേവി സത്യവത്യായി നമോ നമഃ. അങ്ങനെ രാധാറാണി തുളസി ദേവിയെ പരിക്രമം ചെയ്ത് ഭഗവാന്റെ സ്നേഹം പിടിച്ചു പറ്റി. ഒരു ദിവസം രാധാറാണിയുടെ കൊട്ടാരത്തിൽ തന്നെ ഭഗവാൻ നേരിട്ടു. ആ കഥകളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പറഞ്ഞിട്ടില്ലേ? ശരിയല്ലേ? പറഞ്ഞിരുന്നോ? ഒരു ദിവസം അതും കൂടെ പറഞ്ഞ് ആ രാധികാഷ്ടകം നമുക്ക് ചൊല്ലാം. ഒരു ദിവസം രാധാറാണി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു ദിവസം അവിടെ ഒരു പെൺകുട്ടി അവിടെ രാധാറാണിയുടെ വീടിനകത്തെത്തി, വീടിന്റെ മുന്നിലെത്തി. രാധാറാണിക്ക് മുൻപൊന്നും ഇല്ലാത്ത ഒരു സ്നേഹം, ഒരു സന്തോഷം ആ പെൺകുട്ടിയെ കണ്ടിട്ട് തോന്നി. വിളിച്ച് ഉള്ളിലേക്ക് കയറ്റി, നീ ആരാണ്? നീ എവിടുത്തെയാണ്? ദൂരെ അകലെയാണ്? അങ്ങനെ വീടൊക്കെ പറഞ്ഞു വിടും. ആ ഭാഗത്തല്ലേ കൃഷ്ണൻ താമസിക്കുന്നത്? നീ കൃഷ്ണന്റെ അയൽവക്കക്കാരിയാണോ എന്നൊക്കെ ചോദിക്കും. ആ ആണ്, കൃഷ്ണൻ അയൽവക്കക്കാരിയാണ്. ശോ, നീ എത്ര ഭാഗ്യവതിയാണ്, നീ എന്നും കൃഷ്ണനെ കാണാറുണ്ടോ? ഓ, ഞാൻ എന്നും കാണാറുണ്ടെന്ന് പറയും. രാധാറാണിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ഓ, നിനക്ക് എന്ത് ഭാഗ്യമാണ് ഉണ്ടായത്, ഞാൻ ഒരിക്കൽ നിന്റെ കൂടെ വരാം എന്നൊക്കെ പറയും. അങ്ങനെ രാധാറാണി ഒരേ വിശേഷങ്ങൾ പറയും. എന്നിട്ട് രാധാറാണി പറയും, എനിക്ക് മറ്റാരോടും ഇല്ലാത്തൊരു സ്നേഹം നിന്നോടുണ്ട്. എനിക്ക് ഇപ്പോഴാണ് അതിന്റെ രഹസ്യം മനസ്സിലായത്. നീ കൃഷ്ണന്റെ വീടിന്റെ അടുത്തായത് കൊണ്ടായിരിക്കാം എനിക്ക് മനസ്സുകൊണ്ട് അടുപ്പം നിന്നോടുണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഈ കൂട്ടുകാരി, ഓ, ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കാം എന്ന് പറഞ്ഞു. നേരം പോയതറിഞ്ഞില്ല, സന്ധ്യയായി, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു. ഈ കൂട്ടുകാരി രാധാറാണിയോട് പറഞ്ഞു, ഞാൻ പൊയ്ക്കൊള്ളട്ടെ, വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് ഇരുട്ടും, അച്ഛനും അമ്മയും എന്നെ അടിക്കും. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ രാധാറാണി ഈ പെൺകുട്ടിയെ പറഞ്ഞുവിടുക. ദിവസങ്ങളോളം, നാളെയും വരണേ, അതിരാവിലെ വരണേ, ഇപ്പൊ സൂര്യൻ ഉദിക്കുന്നതോടുകൂടി ഇവിടെ എത്തും. ഇവർ പരസ്പരം കാര്യങ്ങൾ സംസാരിക്കും, കളിക്കും, ചിരിക്കും. അതേപോലെ പതുപോലെ ഒരു ദിവസം പോകും. ഒരു ദിവസം ഈ പെൺകുട്ടി വൈകി, വളരെ താമസിച്ചാണ് എത്തിയത്. രാധാറാണിക്ക് എന്നതില്ലാത്ത വിഷമങ്ങൾ തോന്നി, കരയി വരെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പം ഈ പെൺകുട്ടി ഓടി തളർന്ന് രാധാറാണിയുടെ മുൻപിലെത്തുക. എന്തേ, നീ എത്രയാ, എന്തുകൊണ്ടാണ് നീ ഇത്രയും വൈകിയത് എന്ന് ചോദിക്കുമ്പം ഒന്നും മിണ്ടാതെ കുനിഞ്ഞു നിൽക്കും. നീ പറയൂ, കാര്യം പറയൂ. അപ്പൊ ഈ പെൺകുട്ടി പറയും, അത് വേണ്ട, അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. പറഞ്ഞു കഴിഞ്ഞാൽ രാധാറാണിക്ക് വിഷമം തോന്നില്ല. എനിക്ക് ഒരിക്കലും വിഷമം തോന്നത്തില്ല, പക്ഷെ ഞാൻ പറഞ്ഞാലും വിശ്വസിക്കത്തൊന്നില്ല. വിഷമം തോന്നത്തില്ലായിരിക്കും, പക്ഷെ ഞാൻ പറയുന്ന കാര്യമൊന്നും വിശ്വസിക്കത്തില്ല. ഞാൻ ദൂരെയുള്ള വെറും സാധാരണ ഒരു പെൺകുട്ടിയല്ലേ. അല്ല, നിന്നെ എനിക്ക് ഇഷ്ടമാണ്, നീ സത്യം മാത്രമേ പറയുള്ളൂ എനിക്ക് തോന്നി, എനിക്കറിയാം. പറയൂ എന്തായാലും. പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, ആ വേണ്ട, എന്നാലും അത് പറയണ്ട, അല്ല പറയൂ, എന്നാലൊരു കാര്യം ചെയ്യാം. ആദ്യമായിട്ട് റാണി ഒരു കാര്യം ചെയ്യണം. റാണി കൃഷ്ണന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ എപ്പോഴും കാര്യങ്ങൾ സംസാരിക്കുന്നത്. ആ കൃഷ്ണനെ മറക്കൂ, അവൻ വെറും കാലിച്ചക്കനാണ്. ഇത് പറഞ്ഞ നിമിഷം രാധാറാണി പൊട്ടിത്തെറിച്ചു. നീ എന്താണ് ഇങ്ങനെ പറഞ്ഞത്? ഇതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞത്. എന്നെ വരുന്ന വഴിക്ക് എന്റെ കയ്യിൽ കയറി പിടിച്ചു. പെൺകുട്ടികളുടെ, പ്രായമായ പെൺകുട്ടികളുടെ കയ്യിൽ കയറി പിടിക്കാൻ കൊള്ളാമോ ഒരു പുരുഷൻ? ഇല്ല, അങ്ങനെയൊന്നും കൃഷ്ണൻ ചെയ്യില്ല. സത്യമാണ് പറയുന്നത്. എന്റെ കയ്യിലെ വളകൾ കണ്ടില്ലേ, പൊട്ടിപ്പോയി, ഒരു വള പോലും ബാക്കിയില്ല. ഞാൻ കുതറി ഓടുകയാണ് ചെയ്തത്, ഞാൻ ഭയന്നോടുകയാണ് ചെയ്തത്. രാധാറാണി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ കൃഷ്ണൻ അങ്ങനൊന്നും ചെയ്യത്തില്ല. നീ കൃഷ്ണന്റെ വീട്ടിന്റെ അടുത്ത് താമസിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ അടിക്കാതെ വിടുന്നത്, നിന്നെ ഉപദ്രവിക്കാതെ വിടുന്നത്. ഇനി മേലിൽ കൃഷ്ണനെ കുറിച്ച് ഇങ്ങനൊന്നും സംസാരിക്കരുതെന്ന് പറയും. ആ പെൺകുട്ടി ചോദിക്കും, കൃഷ്ണൻ അത്രയേറെ ഇഷ്ടമാണോ എന്ന് ചോദിക്കും. എനിക്ക് അത്രയേറെ ഇഷ്ടമാണ്, ഇതുവരെ കണ്ടിട്ടില്ലേ, അതുതന്നെയാണ് എന്റെ വിഷമവും. ഇതിലേക്കൂടെ പോകുമ്പം, ഇവിടെ വരുമ്പോൾ മാത്രം ആ കൃഷ്ണൻ തലതിരിച്ചാണ് പോകാറുള്ളത്, എന്നെ നോക്കാറേ ഇല്ല. അപ്പം ഈ പെൺകുട്ടി പറയും, എന്നാലൊരു കാര്യം ചെയ്യും, ഞാനൊരു കാര്യം കാണിച്ചു തരാം, കുറച്ചു നേരത്തേക്ക് കണ്ണടയ്ക്കൂ, ഞാൻ പറഞ്ഞാല് തുറക്കൂ എന്ന് പറയും. അങ്ങനെ രാധാറാണി കണ്ണടച്ച് നിൽക്കും. കുറച്ച് കഴിയുമ്പം പറയും, എന്നാൽ കണ്ണു തുറക്കാൻ പറയും. കണ്ണു തുറക്കുമ്പം ആ പെൺകുട്ടി അവിടില്ല, പകരം സാക്ഷാൽ കൃഷ്ണനാണ് നിൽക്കുന്നത്. നമ്മുടെ മുന്നിൽ
ഭഗവാൻ എങ്ങനെ വരുന്നു എന്ന് നമുക്ക് അറിയത്തേയില്ല. ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും വരും. പക്ഷേ ഭഗവാൻ ചെറിയ ഒരു ടെസ്റ്റിംഗ് അവിടെ ഉണ്ട്. നമ്മുടെ ആ സ്നേഹം, നമ്മുടെ ആ സമർപ്പണം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഭഗവാൻ ഒന്ന് നോക്കും. അത് തന്നെയല്ലേ യശോദാമിയുമായിട്ട് കണ്ടത്. ആ സ്നേഹം എത്രത്തോളം ഉണ്ട് എന്ന് ഭഗവാൻ ഒന്ന് അളക്കും. എല്ലാം കളഞ്ഞ് ഭഗവാൻ മാത്രമേ ആശ്രയമുള്ളൂ എന്ന ആ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ആണ് യശോദാമയുടെ ആ സ്നേഹം പരിപൂർണമാകുമ്പോൾ മാത്രമാണ് ഭഗവാൻ പിടികൊടുക്കുന്നത്. നമ്മുടെ മുന്നിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഭഗവാനെ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ സ്നേഹം അപ്രമേയമായിരിക്കണം, അലൗകികമായിരിക്കണം, നിഷ്കളങ്കമായിരിക്കണം, നിഷ്കാമമായിരിക്കണം. ഇതും രാധാറാണിയിലൂടെ നമുക്ക് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ. കൂടുതൽ കാര്യങ്ങൾ സ്മിതമാതാജി ഹരേ കൃഷ്ണ പറയും. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു എന്തായാലും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു രാധാറാണിയുടെ അപ്പിയറൻസിനെ കുറിച്ച്. എന്തായിരുന്നു, ഞാനൊരു എന്താ പറയാ സ്റ്റോറി വെക്കുമായിരുന്നു ഒരു മാതാജിയുടെ. അപ്പൊ അതിൽ പറയായിരുന്നു, ഈ ആചാര്യന്മാര് രാധാകൃഷ്ണനെ കുറിച്ച് എഴുതണ സമയത്ത് അവര് ശരിക്കും ആ പാസ്റ്റ് ടൈംസ് കണ്ട് എൻജോയ് ചെയ്തതിന് ശേഷമാണ് എഴുതണത്. അതുകൊണ്ടാണ് അവരുടെ കീർത്തനകളെല്ലാം ഇത്രയും മനോഹരമായിരിക്കണെന്ന് പറയായിരുന്നു. അപ്പൊ ഒരു തവണ ഇങ്ങനെ മാതാജി ആ കഥയിൽ പറയുന്നുണ്ടായിരുന്നത്, രാധാറാണി ഒരു തവണ പറയുകയാണ് ഇങ്ങനെ കൃഷ്ണൻ മധുരയ്ക്ക് പോയതിനു ശേഷം എനിക്ക് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല കൃഷ്ണനെ കാണാണ്ട്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വിഷം തരാൻ പറയുക. അപ്പൊ ലളിതാസഖിയും വിശാഖ് പറയുകയാണ് രാധാറാണിയുടെ അടുത്ത് എത്ര വിഷം കുടിച്ചിട്ടൊന്നും കാര്യമില്ല, കാരണം രാധാറാണിയുടെ ഓരോ സെൻസസും, ഇപ്പൊ കണ്ണുകളാണെന്നുണ്ടെങ്കിൽ കൃഷ്ണനെ കണ്ടിട്ട് ആ അമൃത് കുടിച്ചതാണ്, ഇപ്പൊ എന്താ പറയ മൂക്കാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ പാദങ്ങളിൽ അല്ലെങ്കിൽ മുകളിലുണ്ടായിരുന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ തുളസിയൊക്കെ സ്മെൽ ചെയ്തതാണ്. അപ്പൊ എവിടെയൊക്കെ ഭഗവാന്റെ സർവീസിന് വേണ്ടി ഉപയോഗിച്ചോ ആ സെൻസസ് എല്ലാം അമൃത് കുടിച്ച പോലെയായി. അപ്പൊ ഒരിക്കലും ഇനി പോയിസൺ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും മരിക്കാൻ പറ്റില്ല. അപ്പോ രാധാറാണി പറയണ, ഇല്ല എനിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പോയിസൺ തന്നാൽ മതി, എനിക്ക് കൃഷ്ണൻ ഇല്ലാണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ അവര് പറയാണ്, എന്നിട്ടിപ്പോ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും ഈ ബോഡി എന്ന് ചോദിക്കും. രാധാറാണി പറയാണ്, മരിച്ചു കഴിഞ്ഞാൽ എന്റെ ബോഡി കത്തിക്കരുത്, അതൊരു തമാല വൃക്ഷത്തിന്റെ എന്തെങ്കിലും കൊമ്പിന്റെ മുകളിൽ വെച്ചാൽ മതി എന്ന് പറയാണ്. ബിക്കോസ് എനിക്ക് തമാല വൃക്ഷം കാണുന്ന സമയത്ത് എനിക്ക് അത് കൃഷ്ണനാണെന്ന് തോന്നുമല്ലോ, അപ്പൊ എന്റെ ആത്മാവിന് ഒരു സമാധാനം ഉണ്ടാവുമല്ലോ, ഞാൻ അപ്പോഴും കൃഷ്ണനുമായിട്ട് കണക്റ്റഡ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ലളിതാ സഖി പറയും, അപ്പൊ നമ്മള് കൃഷ്ണൻ വരുമ്പോ എന്ത് പറയും, രാധാറാണി എവിടെയെന്ന് ചോദിക്കുമ്പോ എന്ത് പറയും, ഉത്തരം പറയും. അപ്പൊ പറയുന്നത്, ഇല്ല അതുകൊണ്ടാ പറഞ്ഞത് ബോഡി കത്തിക്കണ്ട, എന്നെ ഇങ്ങനെ തമാല വൃക്ഷത്തിന്റെ അവിടെ വെച്ചാൽ മതി എന്നുള്ളത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശാഖ സഖി പറയുകയാണ്, നോക്ക് അവിടെ ഒരു കഴുകൻ ഇരിക്കുന്നുണ്ട്, ഒരു കാക്കൊക്കെ ഇരിക്കുന്നുണ്ട്, അവിടെ കൊണ്ട് ബോഡി അങ്ങനെ വെച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവര് തിന്നും തന്നെ. അപ്പൊ രാധാറാണി പറയാണ്, അവര് തിന്നോട്ടെ നോ പ്രോബ്ലം, പക്ഷെ കണ്ണുകൾ മാത്രം ബാക്കി വെക്കാൻ പറയണം, ബിക്കോസ് എപ്പോഴെങ്കിലും കൃഷ്ണൻ വരുന്ന സമയത്ത് എനിക്ക് കാണാൻ പറ്റണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ ലളിതാ സഖിയും വിശാഖയും രാധാറാണിയും ഒക്കെ തമ്മിൽ ഇങ്ങനെ കോൺവെർസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വൃന്ദാദേവി ഇത് കേൾക്കുകയാണ്. അപ്പൊ വൃന്ദാദേവിക്ക് ഭയങ്കര സങ്കടമാവും, കാരണം രാധാറാണിക്ക് കൃഷ്ണനെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ രാധാറാണിയോട് പറയുകയാണ്, കരയണ്ട, സങ്കടപ്പെടണ്ട, ഞാൻ മധുരയിൽ പോയിട്ട് കൃഷ്ണനെ കൂട്ടിയിട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ മധുരയ്ക്ക് വേണ്ടി വൃന്ദാദേവി ഒരുങ്ങി ഇറങ്ങുകയാണ്. അവിടെ പോയപ്പോ ആൾക്കാർക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവുമല്ലോ, ഓ ഇത് ടൗണിലുള്ള ആളല്ല, എന്താ പറയാ വില്ലേജിൽ നിന്ന് വന്ന ആളാണ് മനസ്സിലാവുമല്ലോ. അറ്റയറൊക്കെ കാണുമ്പോ, വേഷഭൂഷാദികളൊക്കെ കാണുമ്പോ മനസ്സിലാവുമല്ലോ. അപ്പൊ അവര് ചോദിക്കും, ആരാണ്, എവിടുന്ന വരണത്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കും അവിടുത്തെ ആൾക്കാർ. അപ്പൊ പറയും, ഞാനിങ്ങനെ കൃഷ്ണനെ കാണാൻ വന്നതാണ്. അപ്പൊ അവിടുത്തെ ആൾക്കാർ പറയും, കൃഷ്ണൻ എന്ന് പറയു, രാജാദി രാജനായ ഭഗവാനെ കാണാൻ വരുന്ന സമയത്ത് നിങ്ങൾ വെറും പേരെടുത്തിട്ട് വിളിക്കുക, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇത് രാജാവാണ് ഇവിടുത്തെ എന്നൊക്കെ പറയും. അപ്പൊ അവര് പറയും, ഞങ്ങളുടെയൊക്കെ പുരാണ ദോസ്തിയാണ്, പഴയ ദോസ്തിയാണ്, അതുകൊണ്ട് എനിക്ക് കൃഷ്ണ എന്ന് വിളിക്കാം, എനിക്ക് കൃഷ്ണനെ കണ്ടേ പറ്റുള്ളൂ. അപ്പൊ അവര് പറയും, ഏഴ്
എന്താ പറയാ ദ്വാരങ്ങൾ ദ്വാരപാലകന്മാരുണ്ട്, അവരെയൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുണ്ടെങ്കിൽ എന്ന് പറയുന്നത് വൃന്ദദേവിയുടെ അടുത്ത്. വൃന്ദദേവിയുടെ നോ പ്രോബ്ലം, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് ആ കവാടത്തിന്റെ അവിടെ എത്തും. അപ്പൊ അവിടെ എത്തുമ്പോ അവര് തടുക്കും, ചോദിക്കും നിങ്ങൾ ആരാണ്. അപ്പൊ ഞാൻ പറയും ഞാൻ അങ്ങനെ വന്നതാണ് കൃഷ്ണനെ കാണാൻ വേണ്ടിട്ട്, കൃഷ്ണന്റെ പഴയ ഫ്രണ്ട്സ് ആണ്, എനിക്ക് കണ്ടേ പറ്റുള്ളൂ, എനിക്കൊരു ഇമ്പോർട്ടന്റ് മെസ്സേജ് കൊടുക്കാനുണ്ട് എന്ന് പറയും. അപ്പൊ അവര് പറയും സമ്മതിക്കില്ല, രാജാവാണ് കൃഷ്ണൻ, ചക്രവർത്തി, രാജാദി രാജനാണ്, എങ്ങനെയാ നിങ്ങളെ പറഞ്ഞയക്കാൻ പറ്റും. നോ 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 നോ, അതൊന്നും പറ്റില്ല. നിങ്ങൾ എന്തെങ്കിലും ഇൻവിറ്റേഷൻ ലെറ്റർ ഉണ്ടോ നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിലും റെക്കമെൻഡേഷൻ ലെറ്റർ ഉണ്ടോ, എന്നാ അത് കാണിക്കും. അപ്പൊ ഞങ്ങൾ അത് കൃഷ്ണന് കൊണ്ട് കൊടുക്കാം, എന്നിട്ട് നിങ്ങൾക്ക് ഉള്ളിലേക്ക് പോവാം. കൃഷ്ണന് ഓക്കെ പറയണം. അങ്ങനെ കുറെ ആർഗ്യുമെന്റ് ഒക്കെ നടക്കും വൃന്ദദേവിയും ഈ ദ്വാരപാലകന്മാരുമായിട്ട്. അവര് സമ്മതിക്കില്ല. അവസാനം വൃന്ദദേവി പറയും ഓക്കെ എന്റെ കയ്യിലൊരു ടോപ്പ് സീക്രട്ട് പാസ്വേഡ് ഉണ്ട്, അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ രാജാധിരാജനായ കൃഷ്ണൻ ഓടി എന്റെ അടുത്തേക്ക് വരും എന്ന് പറയും. അപ്പൊ അവർ പറഞ്ഞു ഓക്കെ നോ പ്രോബ്ലം, പറഞ്ഞോളൂ, എന്താന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ. അപ്പൊ അവിടെ നിന്നുകൊണ്ട് രാധാറാണിയുടെ പേര് വൃന്ദദേവി പറയും, രാധേ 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 എന്ന് പറയും. കൃഷ്ണൻ അത് ഉള്ളിലിരുന്ന് കേൾക്കേണ്ട താമസം കൃഷ്ണൻ ഓടി വരികയാണ് ഇവിടേക്ക്, ഈ വൃന്ദദേവി നിൽക്കുന്ന അടുത്ത്. ആരാണ് എന്റെ രാധാറാണിയുടെ പേര് പറയണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ അവിടെ വൃന്ദദേവി പറയുന്നുണ്ട്, ഞാനിങ്ങനെ രാധാറാണി രാധാറാണി വളരെ വിഷമത്തിലാണ്, അത് പറയാൻ അത് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഇവിടെ ഈ എന്താ പറയാ കുബ്ജ പോലെയുള്ള ആൾക്കാരുടെ ഒപ്പം ഇരുന്നിട്ട് യഥാർത്ഥ എന്താ പറയാ ഗേൾ ഫ്രണ്ടായ രാധാറാണിയെ മറന്നു എന്നൊക്കെ പറഞ്ഞ് വൃന്ദാദേവി കുറെ കംപ്ലൈന്റ് ഒക്കെ പറയുന്നത്. ആക്ച്വലി ഇങ്ങനത്തെ പാസ്റ്റ് ടൈംസ് കേൾക്കുമ്പോഴാണ് നമുക്ക് അറിയാം മെറ്റീരിയൽ വേൾഡിലുള്ള റിലേഷൻഷിപ്സ് എത്ര എത്ര എന്താ പറയാ ഇതില്ലാത്തതാണ്, കാമ്പില്ലാത്തതാണ് എന്നുള്ളത്. ലൈക് ഇപ്പൊ നമ്മൾ കാണുന്ന ഏത് റിലേഷൻഷിപ്പ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും രാധാറാണിയും ഭഗവാനും തമ്മിലുള്ള, അല്ലെങ്കിൽ രാധാറാണിയും ഫ്രണ്ട്സും തമ്മിലുള്ള, അല്ലെങ്കിൽ കൃഷ്ണനും ഫ്രണ്ട്സും തമ്മിലുള്ള എനി റിലേഷൻഷിപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പാസ്റ്റ് ടൈംസ് വായിക്കുന്ന സമയത്താണ് നമുക്ക് അതിന്റെ യഥാർത്ഥ മീനിങ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാളെ രാ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഭഗവാൻ അത് കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ സ്റ്റാച്യു ആയിട്ട് നിൽക്കുന്നു. കുട്ടികൾ കളിക്കില്ലേ സ്റ്റാച്യു റിലീസ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ സ്റ്റാച്യു ആയിട്ട് നിൽക്കും ഭഗവാൻ. പിന്നെ ധാന്ന് കൂടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ, രാ ധാന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരാണെന്നുണ്ടെങ്കിലും ഭഗവാൻ അവരെ ഫോളോ ചെയ്യാൻ തുടങ്ങുന്ന പറയുന്നു. അത്രയ്ക്കും ഇഷ്ടമാണ് ഭഗവാന് രാധാറാണിയുടെ അടുത്ത്. അപ്പോ എങ്ങനെ രാധാറാണി ഉണ്ടായത് അവിടെ എന്നുള്ളത് പറയുന്നത്, ഗോലോക വൃന്ദാവനത്തിൽ ഒരു തവണ ഭഗവാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ആഗ്രഹം തോന്നിയിട്ട് ഭഗവാന്റെ ഹൃദയത്തുനിന്ന് ലവും കെയറും രണ്ടും കൂടെ സമാഗമിച്ചിട്ട് ഒരു രൂപം ഉണ്ടാക്കുന്നതാണ് രാധാറാണി എന്ന് പറയുന്നത്. അപ്പൊ രാധാറാണി വേറെ ആരുമല്ല, ഭഗവാൻ തന്നെയാണ്. ബട്ട് ഭഗവാന്റെ ഡിസയർ അനുസരിച്ചിട്ട് രണ്ട് ആയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾക്ക് ഇന്ന് വൃന്ദാവനിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വ്രജ സോങ്സ്, അതായത് ഈ ഫോക്ക് സോങ്സ് പോലത്തെ സോങ്സ് നമുക്ക് കേൾക്കാൻ പറ്റും. അവിടെ പറയുന്നത് രാധേ രാധേ ജപ്തേ ചലോ ആയെങ്കിയ ബിഹാരി, അതായത് രാധ രാധ എന്ന് പറഞ്ഞാൽ മതി പിന്നാലെ നമ്മുടെ കൃഷ്ണൻ വന്നോളും എന്ന്, അങ്ങനത്തെ ഒരുപാട് നല്ല സോങ്സ് നമുക്ക് വൃന്ദാവനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാം. ആൻഡ് അവിടെ നമുക്ക് കാണാം എല്ലാവിടെയും രാധേ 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 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത് ഡൗട്ട് തോന്നും, എന്തുകൊണ്ടാ അപ്പൊ നമ്മൾ ആരും രാധേ രാധേ ജപിക്കാത്തതെന്ന്. അപ്പൊ അതിനൊരു സീക്രട്ട് ഉണ്ട്, എന്തുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ ജപിക്കണം. ഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധാറാണിയാണ് നമുക്കറിയാം, കൃഷ്ണ കൃഷ്ണ. അപ്പൊ എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണൻ സന്തോഷിക്കും രാധാറാണിയുടെ നാമം നമ്മൾ ജപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ രാധാറാണിക്ക് എങ്ങനെ സന്തോഷം കിട്ടുക, നമ്മൾ കൃഷ്ണന്റെ നാമം ജപിക്കുമ്പോഴാണ്. അപ്പൊ ഇവരെ രണ്ടുപേരെയും സന്തോഷിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരുടെയും നാമം ജപിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നമ്മൾ ജപിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്, ചൈതന്യ മഹാപ്രഭു പറഞ്ഞു ഇതാണ് നമ്മൾ കലിയുഗത്തിൽ ജപിക്കേണ്ടത്, ഇങ്ങനെയാണ് രാധാകൃഷ്ണന്റെ നാമം നമ്മൾ കലിയുഗത്തിൽ ജപിക്കേണ്ടതെന്ന്. അപ്പൊ എല്ലാവർക്കും
രാധാഷ്ടമി ആശംസകൾ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി, വളരെ സന്തോഷം. വളരെ വിശദമായിട്ട് എന്നാൽ ചുരുങ്ങിയ സമയത്തിനുള്ള രാധാറാണിയുടെ പാസ്റ്റ് ടൈംസ് എത്ര പറഞ്ഞാലും മതിയാകില്ല. ഇത് തന്നെ പറയാനുണ്ട്. അല്ലാതെ കൃഷ്ണനെ കുറിച്ച് പറയുന്നത് പോലെ രാധാറാണിയെ കുറിച്ച് കൂടുതൽ പറയാൻ നമുക്കറിയില്ല. ആ സ്നേഹത്തിന്റെ മുന്നിൽ നമ്മൾ തോറ്റുപോകും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് രാധികാഷ്ടകം ചൊല്ലിക്കൂടെ? രാധികാഷ്ടകം. ഒരു മിനിറ്റ്. ലോട്ടസ് ഫ്ലവർ സ്പ്രിങ്കിൾഡ് വിത്ത് സഫ്രോൺ പൗഡർ. ഷീ ഈസ് ഫുള്ളി ക്വാളിഫൈഡ് ടു ഫുൾഫിൽ ആൾ ദ ഡിസൈർസ് ഓഫ് ദ സൺ ഓഫ് ദ കിങ് ഓഫ് കൗവേർഡ് മെൻ. മൈ ശ്രീ രാധിക മേ ശ്രീ രാധിക ആൾ ഡി ഫീസ് ടു അപ്പൺ മീ ദ സർവീസ് ഓഫ് ഹെർ ലോട്ടസ്. ആ ലാസ്റ്റ് സെന്റൻസ് വളരെ രസം, വളരെ അർത്ഥവത്താണ്. മേ ശ്രീ രാധിക ആൾവേസ് ബീസ് ടു അപ്പൺ മീ ദ സർവീസ് ഓഫ് ഹെർ ഓൺ ലോട്ടസ് ഫീറ്റ്. ഹരേ കൃഷ്ണ. രാധികാഷ്ടകം. സമയമില്ല, ഇനി 5 മിനിറ്റും കൂടി ഉണ്ട്. ഹരേ കൃഷ്ണ. കുങ്കുമക്ത കാഞ്ചൻ ആ സ്നേഹ. ഹരേ കൃഷ്ണ. ഗർവഹരി ഗൗരഭിതാബ്ജന്ധ കീർത്തി നിന്ദി സൗരഭ. കുങ്കുമക്ത കാഞ്ചനാബ്ജ ഗർവഹരി ഗൗരഭ പീതനാബ്ജ കാബ്ജ ഗന്ധ. സൗണ്ട് കുറവാ, വോളിയം. ഭല്ലവേശ സൂന സർവ വാഞ്ചിതാർത്ഥ സാരിക കുറച്ചും കൂടെ വോളിയം അയക്കിയാ നല്ലത്. ഹർഷ വാമതാദി ഭാവ
ഭൂഷണ ചിത കൃഷ്ണ നേത്ര തോഷിരത്ന മണ്ഡനാലിദാനിക മയ്യമാത്മ പാദ പത്മ ദാസ്യ ദാസുരാധിക യാക്ഷനാർദ കൃഷ്ണ വിപ്രയോഗ സന്തതോദിത നേകദൈന്യ ചാപല ദിവാവ വൃന്ദ മോദിത യത്ന ലബ്ധ കൃഷ്ണ സംഗ നിഗത അഖിലാധിക മയ്യമാത്മ പാദ പത്മ ദാസ്യ ദാസുരാധിക മയ്യമാത്മ പാദ പത്മ ദാസ്യ ദാസുരാധിക മയ്യമാത്മ പാദ പത്മ ദാസ്യ ദാസുരാധിക ശിശിരാധാഷ്ടമി മഹോത്സവ കീ ജയ ശില പ്രഭാത കീ ജയ നിത്യ ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ഹരേ കൃഷ്ണ ഹരി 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 ബോൾ. വളരെ ഇമ്പമായ രാധാറാണിയുടെ നാമം, എല്ലാം നമ്മൾ മറക്കുന്ന നാമം ഹരേ കൃഷ്ണ. പ്രിയമാതാജി ഹരേ കൃഷ്ണ എന്ന് പറയാം. താങ്ക് യു സ്നേഹാനി. നന്നായിട്ടാണ്, നന്നായി രസമുണ്ടായിരുന്നു കേക്കാൻ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രിയാജി മാതാജി ഹരേ കൃഷ്ണ പറയൂ. ഹരേ കൃഷ്ണ പ്രഭു. സ്നേഹയ്ക്ക് താങ്ക്സ്, നന്നായിട്ട് പാടി. രാധാറാണി നേരിട്ട് കാണുന്നത് പോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു എന്താ പറയാ, ഈ ഒരു ദിവസത്തില് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതിനും രാധാറാണിയെ കുറിച്ച് കേൾക്കാൻ പറ്റിയതിനും വളരെ സന്തോഷം. ഈ പറഞ്ഞ കൃഷ്ണനെ കുറിച്ച് ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ടെങ്കിലും രാധാറാണിയുടെ കഥകൾ നമ്മൾ കുറച്ച് കേട്ടുള്ളൂ. ഭഗവാന്റെ പ്രിയ തോഴിയാണ്, അങ്ങനെ ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ദേവിയാണ് എന്നുള്ളതല്ലാതെ നമ്മളങ്ങനെ കൂടുതൽ കഥകൾ ഇവര് രാസലീലയെ കുറിച്ചിട്ടും അതിനെ കുറിച്ചിട്ടും എല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷെ റാണി രാധാറാണിയുടെ ജനനം അതിനെ കുറിച്ചെല്ലാം പ്രഭു ഇപ്പൊ പറഞ്ഞപ്പോ കേൾക്കാൻ പറ്റി. അതിനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, വളരെ സന്തോഷം. പിന്നെ ഇപ്പൊ നമ്മൾ കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ടവൾ രാധാറാണി, രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ കൃഷ്ണൻ. അപ്പൊ നമുക്ക് ആരെ പ്രാർത്ഥിച്ചാലും കൃഷ്ണനെ പ്രാർത്ഥിക്കുമ്പോൾ രാധാറാണിയും അതിൽ ഇൻക്ലൂഡഡ് ആണ്, രാധാറാണിയെ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനും ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ നമ്മള് ഏത് കഥകൾ കേട്ടാലും നമുക്ക് രണ്ടുപേരെ കുറിച്ച് ഒരുമിച്ചിട്ടല്ലാതെ രാധ വേറെ കൃഷ്ണൻ വേറെ അങ്ങനെയില്ല. രാധ കൃഷ്ണൻ ഒരുമിച്ചിട്ടുള്ള ആ ഒരു സങ്കല്പമേ എപ്പോഴും ഉള്ളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ സിമി മാതാജി. ഹരേ കൃഷ്ണ, നമ്മുടെ കൗണ്ട് ഡൗൺ ആയി. ഹരേ കൃഷ്ണ സിമി മാതാജി. ഹരേ കൃഷ്ണ പ്രഭു, നന്നായിരുന്നു പ്രഭു, നന്നായി പറഞ്ഞു. പിന്നെ ഇതൊന്നുമല്ലേ പ്രഭു. ഹരേ കൃഷ്ണ എല്ലാവർക്കും, എന്താ പറയാ, ഹരേ കൃഷ്ണ എല്ലാവർക്കും. രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ അല്ലേ. ഹരേ ഉണ്ടാകട്ടെ. സുധി പ്രഭു ഇല്ലേ അവിടെ? ഹരേ കൃഷ്ണ ഉണ്ട് പ്രഭു. ഹരേ കൃഷ്ണ എവിടെ? ഹരേ കൃഷ്ണ ഓക്കെ. ഹരേ കൃഷ്ണ ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ സിംഗ്. ഹരേ കൃഷ്ണ സിമി. ഹരേ കൃഷ്ണ ചെറിയൊരു പ്രശ്നമുണ്ട്. അല്ല, ഇന്ന് സാധാരണ സൺഡേസ് ഞാൻ ജോയിൻ ചെയ്യാറില്ല, പക്ഷെ ഇത് ഭാഗ്യത്തിന് ഇന്ന് ജോയിൻ ചെയ്തു. ബ്ലെസ്ഡ്, എനിക്ക് സ്മിത മാതാജിയോട് പറയാനുണ്ട്, മോള് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഐ തിങ്ക് കൊറേ നാളിന് ശേഷം മോളെ കണ്ടത്. And ആളുടെ സോങ്സും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഗോഡ് ബ്ലെസ്. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഇതെല്ലാം ഒരു നിയോഗമാണ് വിജയമാതാജി. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ അത് ഭഗവാൻ തീരുമാനിക്കണം, ഭഗവാനെ കെട്ടി കേൾക്കണോ വേണ്ടയോ എന്നുള്ളത്. ഹരേ കൃഷ്ണ വിജയമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണനിമായി വാഞ്ചാകൽപതരൂപ്യച്ച കൃപാസിന്ധൂപ്യവച പദ്മനാഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം സ്മിതമാതാജി പെട്ടെന്ന് പഠി. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്ര തസ്യ നാമാനി യാനി കർമാവി ഏകം തസ്യ ദേവസ്യ സേവ തമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ
ത്വമേവ വിദ്യാദ്രവണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ വസുദേവസുതം ദേവം കംസചാണൂരമർദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു കാർത്യായനി മഹാമായേ മഹായോഗിനധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ ഗുരുത്വേ നമ ശ്രീകൃഷ്ണ ശരണം മമ ദാസോഹം കൃഷ്ണ തവാസ്മി ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവർക്കും രാധാഷ്ടമി ആശംസകൾ. താങ്ക് യു ഹരി. താങ്ക് യു ഹരേ കൃഷ്ണ. നമ്മൾ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാണ്. 5 4 3